أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, കോവിഡ്-19 വ്യാപനത്തെ പ്രതിരോധിക്കാൻ ലോകരാജ്യങ്ങളെല്ലാം ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുകയും കോടിക്കണക്കിന് ജനങ്ങൾ സ്വന്തം വീട്ടിൽ തന്നെ കഴിച്ചുകൂടുകയും ചെയ്യുന്ന വളരെ നിർണായകമായ ഒരു സന്ദർഭത്തിലാണല്ലോ നാം നിലകൊള്ളുന്നത്. ഈ സമയത്ത് ആദ്യമായി നമുക്ക് പ്രാർത്ഥിക്കാം, റഹ്മാനായ റബ്ബേ, ഈ മഹാമാരിയിൽ നിന്ന് എത്രയും വേഗം ലോകത്തിന് നീ രക്ഷ നൽകണേ തമ്പുരാനെ. മരണവക്തത്തിൽ കടന്നു പിടയുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ, സഹോദരിമാരെ, അവർക്ക് എത്രയും പെട്ടെന്ന് ശമനം നൽകണേ തമ്പുരാനെ. ലക്ഷക്കണക്കിന് രോഗികൾ അള്ളാഹുവേ ഇതിൻ്റെ നിരീക്ഷണത്തിൽ കഴിയുകയാണ്. റഹ്മാനായ തമ്പുരാനെ, അവരുടെ ടെസ്റ്റ് റിസൾട്ടുകളെല്ലാം നെഗറ്റീവാക്കണേ തമ്പുരാനെ. അവരുടെ ജീവനെ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ജീവൻ മരണ പോരാട്ടം നടത്തുന്ന ഈ വൈറസിനെ പ്രതിരോധിക്കാൻ കഷ്ടപ്പെടുന്ന, രാപ്പകൽ അധ്വാനിക്കുന്ന ആരോഗ്യ പ്രവർത്തകർ, സുരക്ഷാ ഉദ്യോഗസ്ഥർ, സന്നദ്ധ സേവകർ, ഭരണകർത്താക്കൾ, അല്ലാഹുവേ അവർക്കെല്ലാം നിന്റെ കാവലുണ്ടാകണേ റബ്ബേ എന്നാമുഖമായി പ്രാർത്ഥിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഈ മഹാമാരിയെ പല രീതിയിലും വിലയിരുത്തുന്ന ആളുകൾ ഉണ്ടാവാം, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പരീക്ഷണങ്ങളുടെ കാരണം കേവലം മനുഷ്യർ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങളാണെന്ന് വരുത്തി തീർക്കുന്ന ചില രീതിയിലുള്ള സംസാരങ്ങൾ വ്യാപകമാണ്. എന്നാൽ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, പരീക്ഷണങ്ങളുടെ തീച്ചൂളകളിലൂടെ കടന്നു പോകുന്നത് കേവലം പാപപങ്കിലമായി ജീവിതം നയിച്ചവർ മാത്രമല്ല. മഹാന്മാരായ അമ്പിയാക്കൾക്ക് വലിയ രോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മഹാന്മാരായ മുർസലീങ്ങൾക്ക് വലിയ പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, പകർച്ചവ്യാധി പോലും നേരിട്ട് മരണപ്പെട്ട മഹാന്മാരുണ്ട്. അബൂബൈദത്ത് ബിനുൽ ജറാഹ് റളിയല്ലാഹു തആലാനു പ്ലേഗ് രോഗം ബാധിച്ചുകൊണ്ട് മരണപ്പെട്ട മഹാനായ സ്വഹാബിയാണ്. ഇങ്ങനെ ഈ സന്ദർഭത്തിൽ കൊറോണയെ സ്വാഗതം ചെയ്യുകയും വൈറസിന് അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്യുന്ന ചില പരാമർശങ്ങൾ നമ്മുടെ ഉള്ളിലൊക്കെ വേദന ജനിപ്പിക്കുന്നതാണ്. ബീവറേജുകളും സിനിമാ തിയേറ്ററുകളും വേശ്യാലയങ്ങളും ഒക്കെ അടഞ്ഞതിൽ ഒരർത്ഥത്തിൽ സന്തോഷിക്കുമ്പോൾ മറുഭാഗത്ത് നാം കാണേണ്ടത് രണ്ടു ഹറമുകളും വിജനമായി കിടക്കുകയാണ്. ആയിരക്കണക്കിന് അല്ല കോടിക്കണക്കിന് പള്ളികൾ താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. ഒരുപാട് സുഹൃത്തുക്കളുടെ അവസരങ്ങൾ നഷ്ടമാവുകയാണ്. ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പരീക്ഷണങ്ങൾ തീർച്ചയായും നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് തെറ്റുകൊണ്ട് അഹങ്കരിക്കുന്ന സമൂഹത്തെ പാഠം പഠിപ്പിക്കാൻ ഒരു പക്ഷേ കടന്നു വരാം. അതുപോലെ തന്നെ വിശ്വാസി സമൂഹത്തിന്റെ ഈമാൻ സ്ഫുടം ചെയ്യാനും റഹ്മാനായ റബ്ബ് ഇത്തരം പരീക്ഷണങ്ങൾ കൊണ്ടുവരും. അതോടൊപ്പം തന്നെ ഇനി വരുന്ന തലമുറയിൽ നന്മ നട്ടുപിടിപ്പിക്കുവാനും റഹ്മാനായ റബ്ബ് പുതിയ പരീക്ഷണങ്ങളെ കൊണ്ടുവരും. ഈ സന്ദർഭത്തിലെല്ലാം ശുഭപ്രതീക്ഷകളോടെ മാത്രമേ ഒരു മുഅ്മിന് അതിനെ നേരിടാനാവുകയുള്ളൂ. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, അജബൻ ലി അംരിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ കാര്യം വലിയ അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ, അവന്റെ എല്ലാ കാര്യങ്ങളും അവന് ഗുണകരമായി ഭവിക്കുകയാണ്. വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, അങ്ങനെ ഒരു കാര്യം വിശ്വാസിക്കല്ലാതെ സാധ്യമല്ല. ഇന്ന സ്വാബത്തുഹു സർറാ ശക്കറ ഫഖൈറല്ല, ഒരാൾക്ക് സന്തോഷദായകമായ ഒരു അനുഭവം ഉണ്ടായാൽ അവൻ അള്ളാഹുവിന് നന്ദി ചെയ്യുകയാണ്, അതവന് ഗുണമായി ഭവിക്കുകയാണ്. വൈന്ന സ്വാബത്തുഹു ദർറാ, അവന് പ്രയാസകരമായ ഒരു കാര്യം വന്നുപെട്ടാൽ സ്വബറ, അവൻ അള്ളാഹുവിനോർത്ത് ക്ഷമിക്കുകയാണ്. ഫക്കാന ഖൈറല്ലഹു, അതും അവന് ഗുണകരമായി തീരുകയാണ്. ഈ സന്ദർഭത്തിൽ നമ്മൾ ഓരോരുത്തരും ഈ പ്രതിസന്ധിയെ ക്ഷമയോടുകൂടെ സഹനത്തോടുകൂടെ നേരിടുകയും അതോടൊപ്പം തന്നെ ഇതിന്റെ നിയന്ത്രണങ്ങളൊക്കെ പാലിക്കുകയുമാണ് വേണ്ടത്. പ്രതീക്ഷയോടെ അള്ളാഹുവിലേക്ക് അടുക്കുക. കാരണം ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം, മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇന്ന ഇളമൽ ജസാഇ മഅ ഇളമൽ ബലാ,
തീർച്ചയായും വലിയ പ്രതിഫലം വലിയ പരീക്ഷണങ്ങൾക്കൊപ്പമാണ്. തീർച്ചയായും അല്ലാഹു തആല ഇദാ ഹബ്ബ ഖൗമ ഒരു സമൂഹത്തെ ഇഷ്ടപ്പെട്ടാൽ ഇബ്തലാഹും അവരെ വല്ലാതെ പരീക്ഷിക്കും അല്ലാഹു തആല. ഫമൻ റളിയ ഫലഹു റളാ ആ പരീക്ഷണങ്ങളിൽ അല്ലാഹുവിൽ തൃപ്തി അടഞ്ഞുകൊണ്ട് അതിനെ നേരിട്ടാൽ അല്ലാഹുവിന്റെ പൊരുത്തം അവന് നേടിയെടുക്കാൻ സാധിക്കും. ഫമൻ സഹിത അതുവഴി അവൻ കോപാകുലനാവുകയാണെങ്കിൽ ഫലഹു സുഖ്തു അവന് നേടുന്നത് അല്ലാഹുവിന്റെ കോപമാണെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് ഈ പരീക്ഷണഘട്ടത്തെ പ്രതീക്ഷയോടുകൂടെ നേരിടുകയും അതോടൊപ്പം തന്നെ നിയമപാലകരും ആരോഗ്യ പ്രവർത്തകരും ഭരണകൂടവും നമ്മോട് പറയുന്നത് നാടിന്റെ സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടിയാണെന്ന് ഓർത്തുകൊണ്ട് കൃത്യമായും നിയന്ത്രണം പാലിച്ചുകൊണ്ട് സോഷ്യൽ ഡിസ്റ്റൻസ് കീപ്പപ്പ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് നാം ചെയ്യേണ്ടത്. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ സന്ദർഭത്തിൽ നമ്മളെല്ലാം വീട്ടിലിരിക്കുമ്പോൾ പള്ളിയിലേക്ക് പോകാത്തതിൽ പലർക്കും പ്രയാസമുണ്ടാകും. ഈ സമയത്ത് നമ്മൾ ആലോചിക്കേണ്ടത് മഹാനായ നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ശക്തമായ മഴ പെയ്ത സന്ദർഭത്തിൽ, അതേപോലെ തന്നെ വഴികളിൽ ചളി നിറഞ്ഞ സമയത്ത് വീട്ടിൽ നിസ്കരിക്കാൻ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ബാങ്കിനോട് ചേർന്ന് ആഹ്വാനം നടത്തിയിട്ടുണ്ട്. യുദ്ധഭൂമിയിൽ, ഹുനൈൻ യുദ്ധഭൂമിയിൽ നമുക്കതിന് കാണാൻ സാധിക്കുന്നുണ്ട്. വീട്ടിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കാൻ ചില സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാം, ഹദീസ് ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ കാണാൻ സാധിക്കും, വനഹ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ലഹു റായിഹത്തുൻ കരീഹ തുഅ്ദി അന്നാസ അൻ യുസല്ലി ഫിൽ മസ്ജിദ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ദുർഗന്ധം വമിക്കുന്ന ഒരാൾ പള്ളിയിലെത്തിയാൽ അവന്റെ സാന്നിധ്യം അവിടെയുള്ള ആളുകൾക്ക് പ്രയാസമുണ്ടാക്കുമെന്നറിഞ്ഞാൽ തീർച്ചയായും അവൻ പള്ളിയിൽ വരരുതേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഷഠിച്ചിരുന്നു എന്ന് ഹദീസ് ഗ്രന്ഥങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഹദീസിൽ കാണാൻ സാധിക്കുമല്ലോ, മഹാനായ ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസ് ജാബിർ റളിയല്ലാഹു തആല അൻഹു നമ്മുടെ മുമ്പിലേക്ക് പറഞ്ഞു തരുന്നുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ആരെങ്കിലും ഉള്ളി പോലത്തെ ദുർഗന്ധം വമിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ കഴിച്ച ശേഷം പള്ളിയിലേക്ക് വരികയാണെങ്കിൽ അവൻ വീട്ടിലേക്ക് പോകട്ടെ, അതല്ലെങ്കിൽ അവന്റെ ആ ദുർഗന്ധം അവൻ നീക്കം ചെയ്യട്ടെ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അഥവാ പള്ളിയിൽ വരിക വഴി തന്റെ സഹോദരന് ഒരു ദുർഗന്ധമാണ് പ്രയാസമുണ്ടാക്കുന്നതെങ്കിൽ അതുപോലും പള്ളിയിലേക്ക് വരുന്നതിന് തടസ്സമാണെന്ന് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും വലിയ ആരോഗ്യ പ്രശ്നമുള്ള സമയത്ത് കൃത്യമായും വൈറസിന്റെ പകർച്ച അതിവേഗം സാമൂഹ്യ വ്യാപനത്തിലേക്ക് എത്തുമെന്നുള്ള ഭീതിയുള്ള ഈ സമയത്ത് ആരോഗ്യ പ്രവർത്തകരും ഭരണകൂടവും സുരക്ഷാ ഉദ്യോഗസ്ഥരും നമ്മോട് പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും നാം പാലിച്ച് വീട്ടിലിരിക്കുമ്പോൾ ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്, നമ്മുടെ വിഷയം വീട്ടിലെ ജമാഅത്ത്, വീട്ടിലെ നിസ്കാരം എന്നാണ്. വീടുകളെ ഒരിക്കലും ശ്മശാനമുഖമാക്കരുത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് വെച്ചുകൊണ്ട് ഇനി ഇതൊരു ശീലമാക്കിയെടുക്കാൻ പുരുഷന്മാർ തയ്യാറാവരുത്. ആമുഖമായി പറയട്ടെ, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഫർളു നിസ്കാരത്തിന് ഏറ്റവും ശ്രേഷ്ഠമായത് പള്ളിയിൽ തന്നെയാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികത്ത് വന്നുകൊണ്ട് രണ്ട് കണ്ണും കണ്ടുകൂടാത്ത അന്ധനായ അബ്ദുല്ലാഹി ഉമ്മു മക്തൂം റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നബിയെ, എനിക്ക് പള്ളിയിലേക്ക് വരാൻ കണ്ണ് കാണില്ല, എന്റെ കൈ പിടിച്ച് പള്ളിയിലേക്ക് കൊണ്ടുവരാൻ ആളില്ല, മാത്രമല്ല ഞാൻ പോരുന്ന വഴി ദുർഘടബാധയാണ്, പാമ്പിനെയും തേളിനെയും എനിക്ക് പേടിയുണ്ട് നബിയെ, അതുകൊണ്ട് ഈ നാലു കാരണങ്ങളെ നിരത്തി ഞാൻ വീട്ടിൽ വെച്ച് നിസ്കരിച്ചോട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ആ പ്രയാസം ഓർത്ത് അനുവാദം കൊടുക്കുമോ എന്നറിയുമ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇടപെടുകയാണ്. അവിടെ നിന്ന് ചോദിക്കുന്ന ചോദ്യം, നിനക്ക് ഹയ്യാല സ്വല കേൾക്കാനാകുമോ അബ്ദുല്ലാഹ്? അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു തആല അൻഹുവോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ബാങ്ക് കേൾക്കുമോ? സഹാബി പറഞ്ഞു, നഅം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സഹാബിയോട് പറയുകയാണ്, മോനെ, എങ്കിൽ നിവൃത്തിയില്ല, ലാ സ്വലാത്തു ലിജാരിൽ മസ്ജിദി ഇല്ലാ ഫിൽ മസ്ജിദ്, പള്ളിക്കരികത്ത് താമസിക്കുന്നവന് പള്ളിയിലല്ലാതെ നിസ്കാരമില്ല. അങ്ങനെ പള്ളിയിലേക്ക് ജമാഅത്തിനെത്തിക്കാൻ, പുരുഷന്മാരെ എത്തിക്കാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തീവ്രയജ്ഞം നടത്തുകയും അതിന്റെ വലിയ പുണ്യം ഓർമ്മപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ സന്ദർഭം അതല്ലല്ലോ. ഒരർത്ഥത്തിലും പള്ളിയിലേക്ക് പോകാൻ വയ്യ. പള്ളിയിലേക്ക് പോയാൽ നമുക്കെതിരെ കേസെടുക്കുന്ന ഒരു സാഹചര്യമാണ്, പോകാൻ പാടില്ലതാണ്. ഈ സമയത്ത് വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ എങ്ങനെ എന്തു ചെയ്യണം?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, അക്രിമു ബുയൂതകും ബിബഅദി സ്വലാത്തിക്കും, ചില നിസ്കാരങ്ങളെ കൊണ്ട് നിങ്ങളുടെ വീടുകളെ നിങ്ങൾ അനുഗ്രഹിക്കണം. ഇജ്ആലു ഫീ ബുയൂതികും മിൻ സ്വലാത്തിക്കും വലാ തത്തഖിദൂഹാ ഖുബൂറ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വെച്ചുകൊണ്ട് ചില നിസ്കാരങ്ങൾ നിർവഹിക്കണം, ഒരിക്കലും അതിനെ കർമ്മരഹിതമായ ശവകുടീരങ്ങളാക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ പള്ളിയിൽ നിന്നകന്ന് ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ കഴിയുമ്പോൾ നമ്മൾ എങ്ങനെ നിസ്കാരം നിർവഹിക്കണം? പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ 43-ാം ആയത്തിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വഖീമുസ് സ്വലാ വാതുസ് സകാ വർകഉ മഅറാകിഈൻ, നിങ്ങൾ നിസ്കാരത്തെ നിലനിർത്തുക, വാതു സക, നിങ്ങൾ നിർബന്ധ ദാനം കൊടുത്തു വീട്ടുക, റുകൂഉ ചെയ്യുന്നവരോടൊപ്പം നിങ്ങൾ റുകൂഉ ചെയ്യുകയും ചെയ്യുക. ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത്, വാഖീമുസ് സ്വലാ എന്നതിൻ്റെ വിവക്ഷ നിങ്ങൾ നിസ്കാരം നിലനിർത്തണേ എന്ന കൽപ്പനയാണ്, വാതു സക എന്നതിൻ്റെ ഉദ്ദേശ്യം നിങ്ങൾ നിർബന്ധ ദാനം കൊടുത്തു വീട്ടണേ എന്നാണ്, വർക്കഅഉ മഅറാഖിഈൻ എന്ന പരാമർശത്തിന്റെ അർത്ഥം കൃത്യമായും നിങ്ങൾ സമയബന്ധിതമായി ആ ജമാഅത്തായിട്ട് തന്നെ ആ നിസ്കാരം നിർവഹിക്കണം എന്നുള്ളത് തന്നെയാണ്. ഈ സമയത്ത് നമ്മൾ ആലോചിക്കേണ്ടത്, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചല്ലോ, തീർച്ചയായും ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന നിസ്കാരത്തിന് 27 ഇരട്ടി പ്രതിഫലമുണ്ട്. എന്തിനാണ് നമ്മൾ വെറുതെ നഷ്ടപ്പെടുത്തുന്നത്? വീട്ടിന്റെ ഗൃഹനാഥനും കുടുംബവും ചേർന്ന് ഒന്നിച്ച് നിയമത്തിന്റെ കുരുക്കിൽ വീടിൽ കഥകടച്ച് കഴിയുമ്പോൾ നമ്മൾ കൃത്യമായും 5 നേരം ജമാഅത്തായിട്ട് തന്നെ നമ്മുടെ ഫർദ് നിസ്കാരത്തെ നിർവഹിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം മഹാന്മാർ ജമാഅത്തിന് കൊടുത്ത പ്രാധാന്യം എത്രയാണെന്ന്. മഹാനായ ഉബൈദുല്ലാഹി ഇബ്നു ഉമറുൽ ഖവാരിരി റളിയല്ലാഹു തആല അൻഹു ജമാഅത്തിൽ വളരെ ബദ്ധശ്രദ്ധ ചെലുത്തിയ മഹാനാണ്. വീട്ടിൽ ഒരു ദിവസം വൈകുന്നേര സമയം ഇശാ ജമാഅത്തിന് ഇറങ്ങാൻ പോകുമ്പോൾ വിരുന്നുകാർ വരികയാണ്. ജമാഅത്തിന്റെ സമയം തെറ്റുന്നത് വരെ ആ വിരുന്നുകാരെ സൽക്കരിക്കാൻ അദ്ദേഹം നിർബന്ധിതനായി. വളരെ പ്രധാനപ്പെട്ട അതിഥികളായതിനാൽ തന്നെ അവരെ സൽക്കരിക്കാൻ അദ്ദേഹം നിർബന്ധിതനായി. അങ്ങനെ പെട്ടെന്ന് അവരെ സൽക്കരിച്ച് വീട്ടിലിരുത്തി പള്ളിയിലേക്ക് ഓടി ചെന്നപ്പോഴത്തേക്ക് പള്ളിയിലെ ജമാഅത്ത് തീരുകയാണ്. അദ്ദേഹം അടുത്ത പള്ളിയിലേക്ക് ഓടി, അവിടെയും നിസ്കാരം തീർന്നിരിക്കുന്നു. തൊട്ടടുത്ത പള്ളിയിലേക്ക് ഓടി, അവിടെയും നിസ്കാരം തീർന്നിരിക്കുന്നു. അങ്ങനെ സമീപത്തുള്ള എല്ലാ പള്ളികളിലേക്കും ഓടി അലഞ്ഞു, പക്ഷേ എല്ലായിടത്തും തീർന്നിരിക്കുന്നു. നിരാശയോടുകൂടെ അദ്ദേഹം വീട്ടിലേക്ക് വന്നു, ഇശാ നിസ്കരിച്ചു, മനസ്സിന് സമാധാനം കിട്ടുന്നില്ല. ആ നിസ്കാരത്തെ 27 തവണ ഇശാഇന് ആവർത്തിക്കുകയാണ്. കാരണം ജമാഅത്തിന്റെ പുണ്യം 27 ഇരട്ടിയാണെന്ന് അറിഞ്ഞ അദ്ദേഹത്തിന് ജമാഅത്തിന്റെ പുണ്യം നഷ്ടപ്പെടരുതേ എന്നോർത്ത് 27 തവണ ഇശാഇനെ നിസ്കരിക്കുകയാണ്. ഇശാഇന് ആവർത്തിച്ച് ആവർത്തി നിസ്കരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം കിടന്നുറങ്ങി. കിടന്നുറങ്ങി അല്പം കഴിഞ്ഞപ്പോ അദ്ദേഹം ഒരു സ്വപ്നം കാണുകയാണ്. ഒരു കുതിര സംഘം അദ്ദേഹത്തിന്റെ മുമ്പിൽ കുതിച്ചു പോകുന്നു, മുമ്പിൽ സ്വർഗം പ്രത്യക്ഷപ്പെടുന്നു. അദ്ദേഹം എത്ര ഓടിക്കതച്ചിട്ടും ആ സംഘത്തോടൊപ്പം എത്താൻ കഴിയുന്നില്ല. നിരാശയോടുകൂടെ തളർന്നിരിക്കുമ്പോ മുന്നിലെ സംഘം അദ്ദേഹത്തോട് തിരിഞ്ഞു ചോദിക്കുകയാണ്, വലിമയാഹി ലിഅന്നാ സ്വല്ലൈന അൽഇശാഅ ഫിൽ ജമാഅ വഅൻത ഖദ് സ്വല്ലൈത വഹ്ദക, എന്റെ സഹോദര, ഞങ്ങൾ ഇങ്ങനെ കുതിച്ചോടുന്നത് ഞങ്ങൾ ഇശാ ഇന്ന് ജമാഅത്തായിട്ട് നിസ്കരിച്ചവരാണ്. നീ ഒറ്റക്കല്ലേ നിസ്കരിച്ചത്, അതുകൊണ്ടാണ് നിനക്ക് ഞങ്ങളോടൊപ്പം എത്താൻ കഴിയാതെ പോയത് എന്ന് അവർ പറയുന്നത് കേട്ട് നിരാശയോടുകൂടെ നിൽക്കുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹം ഉറക്കി നിന്നുണരുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ജമാഅത്ത് നഷ്ടപ്പെടാതെ അദ്ദേഹം ആ കാര്യത്തിൽ ജാഗ്രത പുലർത്തിയെന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ സമയത്ത് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ജമാഅത്തിന്റെ പ്രാധാന്യം അറിയുക. ജമാഅത്ത് വീട്ടിൽ വെച്ചുകൊണ്ട് നിർവഹിക്കുമ്പോൾ വീട്ടിൽ പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഒക്കെ ഉണ്ടാകും. ആ സന്ദർഭത്തിൽ പുരുഷന്മാർ ഇമാമ നിൽക്കേണ്ടതുണ്ട്. നിൽപ്പിലും സ്വഫിന് ക്രമീകരിക്കുന്നതിലും പ്രത്യേക നിബന്ധനകളുണ്ട്. പുരുഷൻ ഇമാമ നിൽക്കുകയും തൊട്ടു പിന്നിൽ ആണുങ്ങളായ മുതിർന്നവരും കുട്ടികളും നിൽക്കുക, അതിന്റെ പിന്നിലായി സ്ത്രീകൾ സ്വഫായി നിൽക്കുക. കേവലം ഒരു നിസ്കാരത്തിന്റെ പുറത്തേക്ക് ഈ ഒരു സന്ദർഭത്തെ ജമാഅത്തായിട്ട് എങ്ങനെ നിസ്കരിക്കണമെന്ന് നമ്മുടെ സഹോദരിമാർക്ക് പഠിപ്പിക്കാനും ശീലമാക്കാനും ഇത് സഹായകമാകുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. നമ്മൾ പള്ളിയിലും ജുമാഅക്കും ജമാഅത്തിനും ഒക്കെ പോയി നമ്മൾ കൊച്ചുനാൾ മുതൽ തന്നെ പുരുഷന്മാർക്ക് ഇത് ശീലമായി വരുമ്പോൾ പരിശുദ്ധ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ശീലങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സഹോദരിമാർക്ക് പലപ്പോഴും ഇത്തരം അനുഭവങ്ങൾ വളരെ കുറവായിരിക്കും. ഈ പരീക്ഷണ കാലത്തെ നിസ്കാരത്തിന്റെ
ജമാഅത്തിന്റെ കൃത്യമായ രൂപം നമ്മുടെ സഹോദരിമാർക്ക് കൈമാറാനും, ദിക്റും ദുആയും സ്വലാത്തും ഹദ്ദാദും റാത്തീബും കുത്തുബിയത്തും മാലയും മൗലിദും മജ്ലിസുന്നൂറും ഒക്കെ നമ്മുടെ കുടുംബത്തിന്റെ വീട്ടിലെ നിത്യശീലങ്ങളാക്കി മാറ്റാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ അമലുകളെല്ലാം പൂർണ്ണമായി നിർവഹിക്കുകയും സമയബന്ധിതമായ കർമ്മങ്ങളായി അത് ജീവിതത്തിൽ നിലനിർത്തുകയും അങ്ങനെ നന്മ കൊണ്ട് അലങ്കൃതമായ ഭവനങ്ങളായി നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളെ മാറ്റിയെടുക്കുവാനും ഈ സമയത്ത് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കൂട്ടത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറയാം. നമുക്കറിയാം, നമ്മുടെ പൂർവികരുടെ ചരിത്രം പരിശോധിച്ചാൽ ഇത്തരം മഹാമാരികളും ഇത്തരം പ്രതിസന്ധികളും വന്ന സമയത്തൊക്കെ അസ്മാഉൽ ബദർ ചൊല്ലിയിട്ട്, മംഗൂസ് മൗലിദ് പാരായണം ചെയ്തിട്ട്, ബുറുദ ബൈത്ത് ചൊല്ലിയിട്ട് മഹാന്മാർ ഇതിൽ നിന്നൊക്കെ മുക്തിയും മോക്ഷവും നേടിയിട്ടുണ്ട്. ആത്മീയമായി വരാനും അങ്ങനെ ഉത്കർഷം നേടുവാനും ഈ സമയത്തെ സന്ദർഭത്തെ നമ്മൾ കൂടുതൽ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ജമാഅത്തിന്റെ കാര്യത്തിൽ ഞാൻ വീണ്ടും ആണയിട്ട് പറയുന്നു, വീടുകളിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിന് പകരം ജമാഅത്തായിട്ട് നിർവഹിക്കുകയും മഹാന്മാരായ ഫുഖഹ നമുക്ക് നിർദ്ദേശിച്ചു തരുന്ന രീതിയിൽ ആ കാര്യങ്ങളെ ക്രമീകരിച്ച് മുന്നോട്ട് പോകാനും ഞാൻ നിങ്ങളും തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇന്നലെ എന്റെ അനുജ സുഹൃത്ത് ഷെരീഫ് റഹ്മാനി പ്രസംഗം അവസാനിപ്പിക്കുമ്പോ 101 പ്രാവശ്യം നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയിട്ട് ഇന്നത്തെ പരിപാടി സംബന്ധിക്കാൻ നിങ്ങളോട് പറഞ്ഞിരുന്നുവല്ലോ, ഓർമ്മപ്പെടുത്തിയിരുന്നുവല്ലോ. എല്ലാവരും അത് ചൊല്ലിയിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാ, ആ നാരിയത്ത് സ്വലാത്ത് മുൻനിർത്തി നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. അല്ലാഹു തആല നമ്മുടെ ദുആക്ക് ഇജാബത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ നാരിയത്ത് സ്വലാത്തിന്റെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് ഈ വൈറസിൽ നിന്ന് ലോകത്തെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ഈ രോഗം ബാധിച്ച് വിഷമിക്കുന്ന ആളുകൾക്ക് ഉള്ളരിയ ശമനം നൽകണേ തമ്പുരാനെ. എത്രയും പെട്ടെന്ന് ശിഫ നൽകണേ തമ്പുരാനെ. നിരീക്ഷണത്തിന്റെ നൂൽപാലത്തിൽ കഴിയുന്ന അനേക ലക്ഷങ്ങളുണ്ട് റബ്ബേ, ഒരു ടെസ്റ്റുകൾ നീ നെഗറ്റീവാക്കി കൊടുക്കണേ തമ്പുരാനെ. എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് മുക്തി നൽകണേ തമ്പുരാനെ. റബ്ബേ, എല്ലാം മുടങ്ങിക്കിടക്കുകയാണ്, ഞങ്ങളുടെ കൊച്ചുമക്കളുടെ പഠനം മുടങ്ങിക്കിടക്കുന്നു, വിദ്യാർത്ഥികൾ വീടുകളിലാണ്, കച്ചവട സ്ഥാപനങ്ങൾ അടഞ്ഞു കിടക്കുകയാണ്, ജോലി ചെയ്യാൻ സാധിക്കാതെ വരുന്നു, കൃഷിയിടങ്ങൾ വിജനമായി കിടക്കുകയാണ്. റബ്ബെ, വീണ്ടെടുക്കാനുള്ള തൗഫീഖ് നൽകണേ തമ്പുരാനെ. റബ്ബെ, ഞങ്ങളുടെ പ്രവാസികൾ ഒരുപാട് നന്മകൾ ചെയ്യുന്നവരാണവർ. ഈ മലയാളക്കരയിൽ കാണുന്ന എല്ലാ നന്മയ്ക്കും പ്രവാസിയുടെ ഉപ്പുരസമില്ലാത്ത ഒന്നും തന്നെ ഇവിടെ കാണാനില്ല. മണലാരുണ്യത്തിൽ പോയി ഉരുകിത്തീർന്നവർ അക്ഷരാർത്ഥത്തിൽ മെഴുകുതിരി പോലെ ഇറ്റി വീഴുന്ന വിയർപ്പ് തുള്ളികളെ കൊണ്ട് പടുത്തുയർത്തിയതാണ് ഈ കേരളക്കരയിലെ എല്ലാ നന്മയുടെ വൻമതിലുകളും. അള്ളാഹുവേ, അടച്ചിട്ട വാതിലിനുള്ളിൽ ഇരുന്നു കൊണ്ട് ഈ നാടിനെ ഓർത്ത്, തന്റെ ബന്ധുക്കളെ ഓർത്ത് ഉരുകിത്തീരുകയാണ് ഞങ്ങളുടെ പ്രവാസികൾ. അവരെ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ മണലാരണ്യത്തിൽ ആ കടലിനക്കരയാണെന്നോർത്ത് ഇങ്ങിക്കരെ നാട്ടിലുള്ളവരും വേദനപ്പെടുകയാണ്. അള്ളാഹുവേ, അവർക്ക് നീ അതിന് പരിഹാരം നൽകണേ തമ്പുരാനെ. ഇത്തരം അവസ്ഥകളിൽ നിന്ന് ഞങ്ങളെയും അവരെയും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അധികാരികളുടെ വാർത്താ സമ്മേളനങ്ങളിലും വാർത്താവതാരകളുടെ വാക്കുകളിലും രോഗം സ്ഥിരീകരിച്ച പ്രവാസിയുടെ കണക്ക് പറയുമ്പോൾ ഞങ്ങളുടെ നെഞ്ചു പൊട്ടുകയാണ് തമ്പുരാനെ. ഗൾഫ് നാടുകളിൽ കഴിഞ്ഞ് ഞങ്ങളുടെ സഹോദരങ്ങളെ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. റബ്ബേ, സാമൂഹ്യ വ്യാപനത്തിൽ നിന്ന് ഞങ്ങളുടെ നാടിനെ ലോകത്തിനെ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. വൻകിട രാജ്യങ്ങളാണ്, വലിയ സംവിധാനങ്ങളുള്ളവരാണ് റബ്ബേ കൈമലർത്തി നിൽക്കുന്നത്. ഞങ്ങൾ പരമദരിദ്രരാണ്, കഴിവും ശേഷിയും ഇല്ലാത്തവരാണ്, സൗകര്യവും സംവിധാനവും ഇല്ലാത്തവരാണ്. റബ്ബേ, ഞങ്ങളുടെ നാട്ടിൽ ഇതിന്റെ വ്യാപനമുണ്ടായാൽ പിടിച്ചു നിൽക്കാൻ ആർക്കും സാധിക്കില്ല. അള്ളാഹുവേ, ഞങ്ങൾക്ക് താങ്ങാനാവാത്ത പരീക്ഷണങ്ങളെ കൊണ്ട് ഞങ്ങളെ സമീപിക്കല്ലേ തമ്പുരാനെ. ഞങ്ങളുടെ ദുആക്ക് ഇജാബത്ത് നൽകണേ തമ്പുരാനെ. ഈ ആപത്തിൽ നിന്ന് എത്രയും വേഗം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ദീനീ സംരംഭങ്ങൾ, ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് നന്മകൾ, അള്ളാഹുവേ ഇനിയും നല്ല രീതിയിൽ അതൊക്കെ നിലനിർത്തിക്കൊണ്ടു പോകാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ തമ്പുരാനും. അല്ലാഹുവേ, ഈ വിനീതനടക്കം വരുന്ന ഒരുപാട് പണ്ഡിതന്മാരെ വാർത്തെടുത്ത ഞങ്ങളുടെ മാതൃസ്ഥാപനമായ കടമേരി റഹ്മാനിയ അറബി കോളേജ് ഉത്തരോത്തരനെ അഭിവൃദ്ധിപ്പെടുത്തണേ തമ്പുരാനെ. ഞങ്ങളുടെ ബഹുമാനിയരായ ഉസ്താദുമാർ, മാതാപിതാക്കൾ, പ്രിയപ്പെട്ടവർ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, സഹായിച്ചുകൊണ്ടിരിക്കുന്നവർ എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം രണ്ടു വീട്ടിലും നൽകണേ തമ്പുരാനെ. ജീവിച്ചിരിപ്പുള്ളവർക്ക് കാഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. മരിച്ചുപോയവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളുടെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ റബ്ബേ. നിരാശരാക്കി മടക്കല്ല തമ്പുരാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ സന്ദർഭത്തിൽ ഒരു വലിയ സന്തോഷം കൂടെയുണ്ട്. നമുക്കറിയാം,
അനേകായിരങ്ങളിലേക്ക് നന്മയുടെ സന്ദേശം എത്തിച്ച വോയിസ് ഓഫ് റഹ്മാനിയ എന്ന ഈ യൂട്യൂബ് ചാനലിന് 3 വർഷം തികയുന്ന ദിവസമാണ്. ഒരുപാട് ആളുകൾ ഈ നന്മയോട് സഹകരിച്ചവരുണ്ട്, ഇതിനെ സഹായിച്ചവരുണ്ട്. ഈ സമയത്ത് എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ സംവിധാനം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. നിങ്ങളുടെ തുടർന്നുള്ള സഹായവും സഹകരണവും അഭ്യർത്ഥിക്കുകയാണ്. റഹ്മാനായ റബ്ബ് നമ്മിൽ നിന്ന് ഇതൊരു സ്വാലിഹ അമലായി ഖബൂൽ ചെയ്യട്ടെ. ഇതിനുവേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന, കഷ്ടപ്പെടുന്ന കടമേൽ റഹ്മാനിയ അറബി കോളേജിലെ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, ഈ കാലത്തിന്റെ ജിഹാദായി അള്ളാഹുവെ എന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളിൽ നിന്നും ഇതിന്റെ പ്രവർത്തനത്തിന് സ്വീകരിക്കണേ അള്ളാ. ഇതിനെ സ്നേഹിച്ച, സഹായിച്ച, ഇതുമായി സഹകരിച്ച ആരൊക്കെയുണ്ടോ അവർക്കെല്ലാം അർഹമായ പ്രതിഫലം അവസാനമായി എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നാളെ ഈ പരിപാടി സംബന്ധിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നതിന്റെ മുമ്പ് 101 പ്രാവശ്യമെങ്കിലും സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾ ചൊല്ലണമെന്നാണ്. ഷെയ്ഖുൽ ജാമിയ ഉസ്താദ് കാലിക്കുട്ടി മുസ്ലിയാർ ഈ സ്വലാത്ത് ചൊല്ലി നാം നേരിടുന്ന ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആധുനിക ഉമ്മത്ത് ഈ ലോകം നേരിടുന്ന ഈ പ്രശ്നത്തിന് ഏറ്റവും വലിയ പരിഹാരമായി ആ സ്വലാത്ത് മാറും എന്ന് നമുക്ക് വിശ്വസിക്കാം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതിനാൽ ഒരു പ്രാവശ്യം ഞാൻ ആ സ്വലാത്ത് നിങ്ങൾക്കൊന്ന് ചൊല്ലിത്തരാം. എന്റെ കൂടെ ചൊല്ലിയും ഇത് മനസ്സിലാക്കിയിട്ട് ഇൻഷാ അല്ലാ തുടർന്ന് നമ്മുടെ ജീവിതത്തിൽ അത് പതിവാക്കുകയും ചെയ്യണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. وعلى آله حق قدره ومقداره العظيم. ഇത് 101 പ്രാവശ്യം ചൊല്ലി നാളത്തെ പരിപാടി നിങ്ങളെല്ലാം സംബന്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അല്ലാഹു തആല ദുആക്ക് ഇജാബത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. വാഹദവന അൽഹംദുലില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹ്. ബിസ്മില്ലാഹിർ റഹ്മാൻ